പെണ്ണെ, നീ എന്താ ആലോചിക്കുന്നത്? എന്നെങ്കിലും ഒരിക്കൽ എൻ്റെ മുന്നേ എന്നെ കാണാൻ വരുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായി. വർഷങ്ങൾ ഇത്ര കടന്നു പോയിട്ടും നീ എന്നെ മറന്നില്ലല്ലോ പെണ്ണെ. എൻ്റെ തിരക്കുകൾക്കിടയിലും നിന്റെ മുഖം എന്നും എൻ്റെ മനസ്സിൽ കടന്നു വരാറുണ്ടായിരുന്നു. അപ്പോഴൊക്കെയും വല്ലാത്തൊരു കുറ്റബോധത്താൽ എൻ്റെ നെഞ്ചിപ്പിടയും. എനിക്ക് വേണ്ടിയാണല്ലോ, എൻ്റെ കുടുംബത്തിന് വേണ്ടിയാണല്ലോ നീ പ്രാണനെപ്പോലെ സ്നേഹിച്ച എന്നെ നീ വിട്ടുകളഞ്ഞത്. എന്നിട്ടൊരിക്കൽ പോലും ഞാൻ നിന്നെ വിളിച്ചു പോലും നോക്കിയില്ല. എന്നിട്ടും നീ... ഞാൻ പറഞ്ഞിട്ടില്ലേ എൻ്റെ മുന്നേ മറക്കുക എന്നാൽ എൻ്റെ മരണമാണെന്ന്. ഈ കൺമണിയെ ജീവിതത്തിൽ ആരും ഇങ്ങനെ സ്നേഹിച്ചിട്ടില്ല, ചേർത്ത് വെച്ചിട്ടില്ല. എന്നെ ഞാനായി അറിഞ്ഞിട്ടില്ല. കൂടെയുണ്ടായിരുന്ന നാളുകളത്രയും അകലങ്ങളിലിരുന്ന് മത്സരിച്ച് പ്രണയിച്ചെല്ലുന്നു. ഒരു കളങ്കവുമില്ലാതെ എന്നെ സ്നേഹിച്ചില്ലേ? എനിക്കത് മതിയായിരുന്നു. ഞാനിവിടെ ഇരുന്നു എൻ്റെ മുന്ന കുടുംബത്തോടൊപ്പം സന്തോഷമായിട്ട് ജീവിക്കുന്നുണ്ടാകുമെന്നും മുഖത്ത് ചിരിയുണ്ടാവുമെന്നൊക്കെ. അങ്ങനെ ഓർക്കുമ്പോൾ എനിക്കിവിടെ സന്തോഷിക്കാൻ പറ്റുമായിരുന്നു. ഒരാളെ ഇത്രയും അധികം ആഴത്തിൽ എങ്ങനെ സ്നേഹിക്കാനാകുമെന്ന് എനിക്ക് പോലും അറിയുന്നില്ലായിരുന്നു. എടി, നീ ഇങ്ങനെ കരയല്ലേ? അതിനാണ് ഞാൻ വന്നത്. ഇത് കണ്ണു തുടച്ച് നിനക്ക് ഏറ്റവും ഇഷ്ടമുള്ള കുപ്പികളത് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. നോക്കിയ ഇഷ്ടമായൊന്ന്? ആയി കുപ്പിവള, ഞാൻ ഇത്ര കൊതിച്ചിട്ടുണ്ടെന്നോ? എൻ്റെ മുന്നേയുടെ കൈ കൊണ്ട് എന്തെങ്കിലും കിട്ടും. ഇതൊന്ന് എനിക്കിട്ട് തരാമോ? ആ കൈ കാണിക്ക്. ഞാൻ പറ. മുന്നയുടെ ചുമലിൽ ചാരി ഈ കടൽ തീരത്ത് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ അനുഭവിക്കുന്ന സമാധാനം എത്രയാണെന്നറിയാമോ? എനിക്കറിയാടി, എല്ലാം അറിയാം. നമുക്ക് പോകണ്ടേ? കുറച്ചു നേരം കൂടെ മുന്നേ. എൻ്റെ ഈ സ്വഭാവത്തിൽ ഒരു മാറ്റമില്ലല്ലോ പെണ്ണ്. എത്ര സംസാരിച്ചാലും മതിയാവാത്തൊരു പൊട്ടിപ്പെണ്ണ്. വാ, നമുക്ക് പോവാം. ശരി, പോവാം. പെണ്ണെ, ഈ കൈകൾ ചേർത്ത് പിടിച്ച് എത്ര വർഷങ്ങൾ വേണേലും ഒരുമിച്ച് നടക്കണം. നിത്യകാമുകി ഞാൻ നിന്മടിയിലെ ചിത്രവിപഞ്ചികയാകാൻ കൊതിച്ചു. ആ മൃണാള മൃദുലാങ്കുലിയിലെ പ്രേമ പല്ലവിയാകാൻ കൊതിച്ചു. നിത്യകാമുകി ഞാൻ നിന്മടിയിലെ ചിത്രവിപഞ്ചികയാകാൻ കൊതിച്ചു.